M4 മേക്കിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായാണ് കാണണമെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ക്വസ്റ്റ്യൻ ഇതാണ്: ദി സേഫ്റ്റി സൈൻ ദാറ്റ് ഷോ വാട്ട് മസ്റ്റ് ബി ഡൺ ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം മാൻഡറ്ററി സൈൻ എന്നാണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി ഷേപ്പ് ഓഫ് വാർണിംഗ് സൈൻ ഈസ് ഡാഷ്. വാർണിംഗ് സൈനിൻ്റെ ഷേപ്പ് എങ്ങനെയായിരിക്കും? ഏതാണ്? ട്രയാങ്കുലർ ഷേപ്പ് ആയിരിക്കും. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ചോദ്യം: ഐസൊലേറ്റിംഗ് ഫയർ ഫ്രം ദി സപ്ലൈ ഓഫ് ഓക്സിജൻ ഈസ് കാൾഡ് ഡാഷ്. അത് സ്മൂത്തറിംഗ് എന്നാണ് പറയുന്നത്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ക്ലാസ് സി ഫയർ ഈസ് എക്സ്റ്റിങ്ഷ്ഡ് ബൈ യൂസിങ് ഡാഷ്. ക്ലാസ് സി ഫയറിനപ്പം എന്താ യൂസ് ചെയ്യുന്നത്? ഡ്രൈ പൗഡറാണ് യൂസ് ചെയ്യുന്നത്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി പോർഷൻ ഓഫ് ദി ഫയൽ ദാറ്റ് ഇൻസേർട്ട് ഇൻ ടു ദി ഹാൻഡിൽ ഈസ് കാൾഡ് ഡാഷ്. അതായത് ക്വസ്റ്റ്യൻ ഇതാണ് ചോദിച്ചിരിക്കുന്നത്, നമ്മുടെ ഫയലിൻ്റെ ഹാൻഡിൽ പിടിപ്പിക്കുന്ന പോർഷനെ പറയുന്ന പേര് എന്ത്? ടാങ്ക് എന്നാണ് പറയുന്നത്. ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം: ഫോർ ഫയലിംഗ് വുഡ്, ലെതർ ഓർ അതർ സോഫ്റ്റ് മെറ്റീരിയൽ ദി ഫയൽ യൂസ്ഡ് ഈസ് ഡാഷ്. അതായത് സോഫ്റ്റ് മെറ്റീരിയൽ ഫയലായി നമ്മൾ ഏത് ഫയലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ റാസ്പ് കട്ട് ഫയലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഫോർ മേക്കിംഗ് ലൈൻ പാരലൽ ടു ദി ഔട്ട്സൈഡ് എഡ്ജ് ഡാഷ് ഈസ് യൂസ്ഡ്. അതിൽ നമ്മൾ ജെന്നി കാലിബറാണ് അതിന് യൂസ് ചെയ്യുന്നത്. ബി ആണ് ശരിയായ ഉത്തരം. അടുത്ത ചോദ്യം: ദി പോയിൻ്റ് ആംഗിൾ ഓഫ് പഞ്ച് യൂസ്ഡ് ഫോർ മാർക്കിംഗ് വിറ്റ്നസ് മാർക്ക് ഈസ് ഡാഷ്. വിറ്റ്നസ് മാർക്ക് ചെയ്യാൻ നമ്മൾ ഏത് ടൈപ്പ് പഞ്ചാണ് യൂസ് ചെയ്യുന്നതിനാൽ 60 ഡിഗ്രിയുള്ള പഞ്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബി ആണ് ശരിയായ ഉത്തരം. അതായത് ഡോട്ട് പഞ്ചാണ് ഇതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. 60 ഡിഗ്രി വരുന്ന ഡോട്ട് പഞ്ചിനാണ്. ബി ആണ് ശരിയായ ഉത്തരം. സെൻറ്റർ പഞ്ചാണെങ്കിലോ 90 ഡിഗ്രി. പ്രിക് പഞ്ചാണെന്ന് വെച്ചാൽ 30 ഡിഗ്രി. അടുത്ത ചോദ്യം: ഡാഷ് ടാപ്പ് ഈസ് യൂസ്ഡ് ഫോർ ഫിനിഷിംഗ് ത്രെഡ് ഇൻ എ ബ്ലൈൻഡ് ഹോൾ. ബ്ലൈൻഡ് ഹോളിൽ ഫിനിഷിംഗ് ത്രെഡ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ പ്ലഗ് ഗേജാണ് യൂസ് ചെയ്യുന്നത്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി ലീസ്റ്റ് കൗണ്ട് ഓഫ് എ വെർനിയർ കാലിബർ ഈസ് ഡാഷ് എം എം. വെർനിയർ കാലിബർ ലീസ്റ്റ് കൗണ്ടത്തിന് 0.02 mm ആണ്. ഡി ആണ് ശരിയായ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ: ഇൻ എ ഫോർജ് ഷോപ്പ് ഡാഷ് ആർ യൂസ്ഡ് ഫോർ ഹോൾഡിംഗ് റൗണ്ട് റോഡ് ഹൊറിസോണ്ടലി. അതിൻ്റെ ഉത്തരം ഹോളോ ടോങ്സ് ആണ് നമ്മൾ അതിനുവേണ്ടി യൂസ് ചെയ്യുന്നത്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ഡാഷ് യൂസ്ഡ് ഫോർ എൻലാർജിങ് എ പ്രീവിയസ്ലി ഡ്രിൽഡ് ഹോൾ ഇൻ എ ഫോർജ് ഷോപ്പ്. അതായത് പ്രീവിയസ്ലി ഡ്രിൽ ചെയ്ത ഹോൾ നമ്മൾ വലുതാക്കാൻ നമ്മൾ അത് യൂസ് ചെയ്യുന്നത് ഡ്രിഫ്റ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: സെലക്ട് ദി കട്ടിംഗ് ടൂൾ മെറ്റീരിയൽ വിച്ച് ഹാസ് എ ഹോട്ട് ഹാർഡ്നെസ് ടെമ്പറേച്ചർ എബോവ് 1000 ഡിഗ്രി സെൻറ്റിഗ്രേഡ്. അതിൽ നമ്മൾ യൂസ് ചെയ്യുന്നത് സെറാമിക് ടൂൾസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ബ്രോൺസ് ഈസ് അലോയ് ഓഫ് ഡാഷ്. ബ്രോൺസ് എന്തിൻ്റെയൊക്കെ അലോയ് ആണെന്ന് വെച്ചാൽ കോപ്പറിൻ്റെയും ടിന്നിൻ്റെയും. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി അപ്പർ ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ ഓഫ് യുട്ടട്ടോഡ് സ്റ്റീൽ ഈസ് ഡാഷ് ഡിഗ്രി. അതിൻ്റെ ഉത്തരം 723 ഡിഗ്രി. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് പ്രോസസ് യൂസ്ഡ് ഫോർ സോഫ്റ്റൻ ദി സ്റ്റീൽ ആൻഡ് ഇൻക്രീസ് ദി മെഷീനബിലിറ്റി. അതിൻ്റെ ഉത്തരം അനലിംഗ് എന്നാണ്. എ ആണ് ശരിയായ ഉത്തരം. ദി സർഫസ് റഫ്നെസ് വാല്യൂ ആർ എ വാല്യൂ ഓഫ് ഗ്രേഡ് N1 ഇൻ മൈക്രോൺ ഈസ് ഡാഷ്. N1 എന്ന് പറയുന്നത് എത്ര മൈക്രോൺ ആണെന്ന് വെച്ചാൽ 0.025 മൈക്രോൺ ആണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി ആൾജിബ്രിക് ഡിഫറൻസ് ബിറ്റ്വീൻ എ സൈസ് ആൻഡ് ഇറ്റ്സ് കറസ്പോണ്ടിങ് ബേസിക് സൈസ് ഈസ് കാൾഡ് ഡാഷ്. അതിന് നമ്മൾ പറയുന്നത് ഡീവിയേഷൻ എന്നാണ് പറയുന്നത്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി ടോളറൻസ് സൈസ് 25H7 റെപ്രസെൻറ്റ് ഡാഷ്. അതായത് 25H7 എന്ന് പറയുന്നത് എന്താ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഹോളിൻ ബേസിക് സൈസ് എത്രയായിരിക്കും? 25 mm ആയിരിക്കും. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: ദി ബോണ്ട് ഇൻ ദി ഗ്രൈൻഡിംഗ് വീൽ യൂസ്ഡ് ഫോർ ഡ്രസ്സിംഗ് കാസ്റ്റിംഗ്. അതിൻ്റെ ഉത്തരം റെസ്നോൺ ബോണ്ടാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ: വെൻ അബ്രസീവ് ഗ്രെയിൻസ് വെർ away rapidly, then the bond and produced glassy like appearance. The condition of wheel is called dash. അതായത് ഇതാണ് ക്വസ്റ്റ്യൻ വെച്ചാൽ നമ്മുടെ ഗ്രൈൻഡിങ് വീൽ ഉണ്ടല്ലോ, അത് കുറേ റൺ ചെയ്യുമ്പോഴത്തേക്കും ഈ ഗ്ലാസ്സിലായി, അതായത് നല്ല ഫിനിഷ് ആയിട്ടുള്ളത്
അപ്പിയറൻസ് കാണും. അതിനെ നമ്മൾ എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ ഗ്ലേസിംഗ് എന്നാണ് പറയുന്നത്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ ദി ഗ്രൈൻഡിംഗ് വീൽ സ്പെസിഫൈഡ് ബൈ 51A46H5V8 ദി അബ്രസീവ് ഗ്രെയിൻ സൈസ് ഈസ് ഡാഷ്. അബ്രസീവ് ഗ്രെയിൻ സൈസ് എന്ന് പറയുന്നത് മീഡിയമാണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഗ്രൈൻഡിംഗ് വീൽ യൂസ്ഡ് ഫോർ ഗ്യാഷ് മില്ലിംഗ് കട്ടർ ടീത്ത് ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം സെക്രോ ടൈപ്പാണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഡെപ്ത് ഓഫ് കട്ട് ഇൻ എ സിലിണ്ടറിക്കൽ ഗ്രൈൻഡർ ഈസ് ഗിവൺ ബൈ മൂവിങ് ഡാഷ് മൗണ്ടഡ് ഇൻ ദി ക്രോസ് സ്ലൈഡ് ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം വീൽ ഹെഡ് ആണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി പോയിൻ്റ് ആംഗിൾ ഓഫ് എ HSS ട്വിസ്റ്റ് ഡ്രിൽ ഫോർ ഡ്രില്ലിംഗ് മൈൽഡ് സ്റ്റീൽ ഈസ് ഡാഷ്. അതായത് അതിൻ്റെ ഉത്തരം 118 ഡിഗ്രിയാണ്. സോ എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി സൈസ് ഓഫ് എ ടാപ്പർ ഷങ്ക് ട്വിസ്റ്റ് ഡ്രിൽ ഈസ് 27 mm. ദി മോസ്റ്റ് ടാപ്പർ നമ്പർ ഓഫ് ഡ്രിൽ ഷങ്ക് ഈസ് ഡാഷ്. അതായത് ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മുടെ ടാപ്പർ ഷങ്ക് ഡ്രില്ലുണ്ടല്ലോ അത് 27 mm ടാപ്പർ ഷങ്ക് ഡ്രില്ലാണ് വയ്ക്കുക. അങ്ങനെ മോസ്റ്റ് ടാപ്പർ നമ്പർ എത്രയാണ് എന്നാണ് ക്വസ്റ്റ്യൻ. എത്രയാണ് ചോദിച്ചാൽ MT3 ആയിരിക്കും. അതിന് സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇൻ ദി ഡ്രിൽ ഡെസിഗ്നേഷൻ ട്വിസ്റ്റ് ഡ്രിൽ 9.5H IS5101 HS H റെപ്രസെൻറ്റ് ഡാഷ്. ഈ ഡ്രിൽ ബിറ്റിൻ്റെ സൈസിനകത്ത് എച്ച് എന്ന് പറഞ്ഞ് റെപ്രസെൻറ്റ് ചെയ്യുന്നത് എന്താണ് എന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ് അതിൻ്റെ ടൂളിൻ്റെ ടൈപ്പാണ്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കട്ടിംഗ് സ്പീഡ് ഓഫ് HSS ഡ്രിൽ ഫോർ ഡ്രില്ലിംഗ് MS ഫ്ലാറ്റ് ഈസ് ഡാഷ് മീറ്റർ പെർ മിനിറ്റ്. അതിൻ്റെ ഉത്തരം സി ആണ്. 20 മുതൽ 30 മീറ്റർ പെർ മിനിറ്റ് ആണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഓപ്പറേഷൻ ഓഫ് എൻലാർജിങ് എ ഹോൾ ടു എ ഗിവൺ ഡെപ്ത് ടു ഹോസ് ഹെഡ് ഓഫ് സോക്കറ്റ് ഹെഡ് ആൻഡ് ക്യാപ് സ്ക്രൂ. അതിൻ്റെ ഉത്തരം കൗണ്ടർ ബോറിംഗ് ആണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, CNC സ്റ്റാൻഡ് ഫോർ ഡാഷ്. CNC എന്ന് പറയുന്നത് എന്താണ്? കമ്പ്യൂട്ടർ ന്യൂമറിക് കൺട്രോൾ ആണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ടേം റെഫേഴ്സ് ടു ദി പൾസ് പെർ സെക്കൻഡ് ഇൻ CNC മെഷീൻ ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം പൾസ് ഫ്രീക്വൻസി എന്നാണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി പ്രോഗ്രാം കോഡ് ഓഫ് ആബ്സല്യൂട്ട് കോർഡിനേറ്റർ സിസ്റ്റം ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം G90 ആണ്. സി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഗിയർസ് വിത്ത് ഇൻറ്റേർണൽ ത്രെഡ് യൂസ്ഡ് ഇൻ ഓട്ടോമൊബൈൽ ഈസ് ഡാഷ്. അതിൻ്റെ ഉത്തരം ആനുലാർ ഗിയർ ആണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഔട്ടർ എഡ്ജ് ഓഫ് ദി ടീത്ത് ഓഫ് എ ഗിയർ ബോണ്ട് എ സർക്കിൾ കാൾഡ് ഡാഷ്. അതിൻ്റെ ഉത്തരം അഡിൻഡം സൈക്കിളാണ്. എ ആണ് ശരിയായ ഉത്തരം. അഡിൻഡം സർക്കിൾ ഏറ്റവും മേലെ ആയതുകൊണ്ട് അഡിൻഡം സർക്കിൾ, ഏറ്റവും താഴെയാണെങ്കിൽ നമ്മൾ എന്താ പറയും? ഡിഡിൻഡം സർക്കിൾ എന്ന് പറയും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി റേഷ്യോ ഓഫ് നമ്പർ ഓഫ് ടീത്ത് ടു പിച്ച് ഡയാമീറ്റർ ഇൻ ഇഞ്ചസ് ഈസ് കാൾഡ് ഡാഷ്. അതിൻ്റെ ഉത്തരം ഡയാമെട്രിക്കൽ പിച്ച് എന്നാണ് പറയുന്നത്. എ ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ഹൈറ്റ് ഓഫ് ടീത്ത് ഈക്വൽ ടു ദി സം ഓഫ് അഡിൻഡം ആൻഡ് ഡിഡിൻഡം ഈസ് കാൾഡ് ഡാഷ്. അതിൻ്റെ ഉത്തരം വോൾ ഡെപ്ത് ആണ്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെയിം ദ പാർട്ട് ഓഫ് എ ഷേപ്പർ വിത്ത് ഹെൽപ്പ് ടു ലിഫ്റ്റ് ദി ടൂൾ ഇൻ റിട്ടേൺ സ്റ്റോക്ക്. അതായത് റിട്ടേൺ സ്റ്റോക്കിൽ ടൂൾ ലിഫ്റ്റ് ചെയ്യാൻ നമ്മൾ സഹായിക്കുന്നതാണ് ക്ലാപ്പർ ബോക്സ് ആണ് സഹായിക്കുന്നത്. ബി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നെയിം ദ പാർട്ട് ഓഫ് ഷേപ്പർ വിച്ച് ക്യാരി ദ ടൂൾ ഹെഡ് ആൻഡ് റെസിപ്രോക്കേറ്റിംഗ് വൈൽ മെഷീനിങ്. അതിൻ്റെ ഉത്തരം റാം ആണ്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദി ക്വിക്ക് റിട്ടേൺ മെക്കാനിസം പ്രൊവൈഡ് ഇൻ ഷേപ്പർ ടു ഡാഷ്. അതിൻ്റെ ക്വിക്ക് റിട്ടേൺസ് എന്തിനാണ് പ്രൊവൈഡ് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ മിനിമൈസ് ദ ഐഡിൽ ടൈം ഇൻ റിട്ടേൺ സ്റ്റോക്ക്. ഡി ആണ് ശരിയായ ഉത്തരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, when the distance between the center of the bull gear to sliding block of slotted link increase then the stroke length of the shaper is dash. അതിൻ്റെ ഉത്തരം ഇൻക്രീസ് എന്നാണ്. ബി ആണ് ശരിയായ ഉത്തരം.